ഹായ് വ്യൂവേഴ്സ്, ഇന്ന് ഞാൻ നിങ്ങൾക്കായി ഇവിടെ പരിചയപ്പെടുത്തുന്നത് ഒരു സ്വീറ്റ് ഡിഷാണ്. നമുക്ക് ഗസ്റ്റ് ഒക്കെ വരുമ്പോൾ നമുക്ക് ഇൻസ്റ്റന്റ് ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു സ്വീറ്റ് ഡിഷാണ് മിൽക്ക് കേക്ക്. അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ: ഒരു കപ്പ് മിൽക്ക് പൗഡർ, ഹാഫ് കപ്പ് ഷുഗർ. ഇപ്പൊ ഞാനിവിടെ ബ്രൗൺ ഷുഗർ എടുത്തേക്കുന്നേ ഉള്ളൂ, ഞങ്ങൾക്ക് വൈറ്റ് ഷുഗർ എടുക്കാം, നോ പ്രോബ്ലം. 3 teaspoon ഗീ, 1 teaspoon ലെമൺ ജ്യൂസ്, 2 cup ഓഫ് വാട്ടർ. ഇനി നമുക്ക് റെസിപ്പി എളുപ്പം ഉണ്ടാക്കാം, ഇൻസ്റ്റന്റ് ആയിട്ട് നമുക്ക് പെട്ടെന്നൊന്നും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. ഓക്കെ, നമുക്കിനി കുക്കിങ്ങിലേക്ക് പോകാം. ആദ്യമായിട്ട് നമുക്ക് മിൽക്ക് പൗഡർ ഇട്ടിട്ട് അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചേക്കുന്ന വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് കട്ട കെട്ടാതെ ഇളക്കിയെടുക്കണം. ഇത് ചെയ്യുമ്പോൾ സിം മോഡില് വെക്കുന്നതായിരിക്കും നല്ലത്. സിം മോഡിൽ വെച്ച് ഇത് നന്നായിട്ട് ഇങ്ങനെ തിളപ്പിച്ച് കുറുക്കിയെടുക്കണം. ഇത് കുറുകി വരുമ്പോഴത്തേക്ക് നമുക്ക് 1 teaspoon നാരങ്ങ നീര് ആഡ് ചെയ്ത് കൊടുക്കണം. ഇനി കുറുക്കിയെടുക്കുക. ഇത് കുറച്ച് കുറുകി വരുമ്പോൾ നമുക്കിതിലേക്ക് ഗീ ആഡ് ചെയ്ത് കൊടുക്കാം. മൂന്ന് ടീസ്പൂൺ ഗീ ആണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഈ ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം കുറച്ചും കൂടെ കുറുകി വരുമ്പോ നമുക്ക് നമ്മുടെ ഷുഗർ ആഡ് ചെയ്യാം. നന്നായി ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ അടിക്കി പിടിക്കാൻ സാധ്യതയുണ്ട്. നമ്മുടെ പാല് വറ്റി വരുമ്പോൾ അതിങ്ങനെ ഒരു ഗ്രെയിൻസ് പോലെ കിടക്കുന്ന പോലെ വരും. അപ്പം നന്നായിട്ട് അതിന്റെ വാട്ടർ കണ്ടന്റ് ഫുൾ വറ്റണം, വറ്റിയാല് നമുക്ക് സെറ്റ് ചെയ്തെടുക്കാനായിട്ട് എളുപ്പമാവുള്ളൂ. ഇതിപ്പോ നല്ല കുറുകി വന്നിട്ടുണ്ട്. ഇത് നമ്മുടെ പാനിലൊട്ടാതെ വിട്ടുവിട്ട് വരുന്ന പോലത്തെ പരുവത്തില് നമുക്ക് കിട്ടും. ഇങ്ങനെയായി ഒരു മിനിറ്റോളം ഒന്നും കൂടെ നന്നായിട്ട് അതിനെ ഒന്ന് വറ്റിച്ചെടുത്തതിന് ശേഷം നമുക്കൊരു ഡിഷിലോട്ട് മാറ്റാം. ഇതിപ്പോ നമ്മുടെ കറക്റ്റ് പരുവായി ഒട്ടിപ്പിടിക്കാണ്ട് എല്ലാം ഡിറ്റാച്ച് ആയി വരുന്നുണ്ട്. ഇത് നമുക്ക് സ്റ്റൗ നിർത്തിയിട്ട് നമുക്ക് നമ്മുടെ പാത്രത്തിലോട്ട് മാറ്റാം. ഇതിനെ ഒരു ടിന്നിലോട്ട് മാറ്റി സെറ്റാകാൻ വെക്കാം. എന്തെങ്കിലും ഒരു പാത്രം മതി, ഒരു സ്റ്റീലിന്റെ കുഞ്ഞു പാത്രങ്ങളായാലോ പ്ലേറ്റ് ആയാലോ മതി. സിലിക്കോണിന്റെ ടിന്നിനകത്തോട്ട് മാറ്റുവാണ്. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് സെറ്റ് ചെയ്യാൻ വെക്കുക. ഫ്രിഡ്ജിൽ വെക്കുന്നതായിരിക്കും പെട്ടെന്ന് നന്നായിട്ട് സെറ്റായി കിട്ടാനായിട്ട് നല്ലത്. തണുപ്പിച്ച് കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് കുറച്ചും കൂടെ നല്ല ഒരു വെറൈറ്റി ടേസ്റ്റും കിട്ടുകയും ചെയ്യും. ഇപ്പോൾ നമ്മുടെ മിൽക്ക് കേക്ക് റെഡി ആയിട്ടുണ്ട്.
ഫ്രിഡ്ജിൽ വെച്ചു തണുപ്പിച്ചെടുത്തതാണ്. ഇനി നമുക്ക് ഒരു പാത്രത്തിലോട്ട് അതിനെ മാറ്റാം. ഇതാണ് നമ്മുടെ മിൽക്ക് കേക്ക്. എല്ലാവരും ഇത് ട്രൈ ചെയ്യണം. ട്രൈ ചെയ്ത് എന്റെ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ്സ് രേഖപ്പെടുത്തുക. ബൈ.